എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത് ഒക്ടോബർ 14 എന്നത് ലോക പാലിയേറ്റീവ് കെയർ ഡേ ആണ്, ലോക സാന്ത്വന പരിചരണ ദിനം. അപ്പോൾ അതിനായിട്ട് ഒരു അവയർനെസ് ക്ലാസ് ഒരു രോഗികൾക്കും അവരുടെ കൂടെ ഉള്ളവർക്കും ഒരു അവയർനെസ് ക്ലാസ് നടത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. ആദ്യമായി അധ്യക്ഷൻ ഡോക്ടർ അനിൽ കുമാർ സാറിനെ അധ്യക്ഷൻ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ബഹുമാന്യരെ, ഇന്ന് ഒക്ടോബർ 14 ലോക സാന്ത്വന പരിചരണ ദിനമായി ആചരിക്കുകയാണ്. എന്താണ് സാന്ത്വന പരിചരണം? എന്തുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ സാന്ത്വന പരിചരണത്തിന് ദിനമായി ആചരിക്കുന്നത് എന്നീ കാര്യങ്ങളാണ് നമ്മൾ ഈ അവയർനെസ് ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്നത്. സാധാരണയായി ഈ എഴുന്നേക്കാൻ പറ്റാത്ത രീതിയിൽ കിടപ്പിലാകുന്ന രോഗികൾക്ക് വേറെ ഒരു ട്രീറ്റ്മെൻറ്റും കൊടുക്കാനില്ല, അവർക്ക് കൊടുക്കാനുള്ള സാന്ത്വന പരിചരണം മാത്രമാണ്. അങ്ങനെയുള്ള രോഗികൾക്ക് എല്ലാ ആശുപത്രിയിലും നിന്നും ഒരു പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ഉണ്ട്. പാലിയേറ്റീവ് കെയർ യൂണിറ്റിൽ നിന്ന് അവരുടെ വീട്ടിൽ പോയി അവർക്ക് ആവശ്യമുള്ള പരിചരണവും ചികിത്സയും നൽകുന്ന ഒരു സംവിധാനം ഇപ്പോൾ കേരള ഗവൺമെൻറ് നടപ്പിലാക്കിയിട്ടുണ്ട്. ആ സംവിധാനം അനുസരിച്ച് നമ്മുടെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലും സാന്ത്വന പരിചരണ യൂണിറ്റ് ഉണ്ട്. എല്ലാ ദിവസവും കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ നിന്ന് സാന്ത്വന പരിചരണ യൂണിറ്റിലേക്ക് പോകുന്നുണ്ട്. അവർ ചെയ്യുന്ന കാര്യങ്ങൾ മിക്കവാറും എല്ലാ രോഗികളും കിടപ്പ് രോഗികളായിരിക്കും. പല കാരണങ്ങളാൽ കിടപ്പിലായവരുണ്ട്. ഒന്ന്, വാർദ്ധക്യ സഹജമായ അസുഖം മൂലം കിടപ്പിലായവരുണ്ട്. രണ്ട്, സ്ട്രോക്ക് വന്ന് കിടപ്പിലായവരുണ്ട്. ക്യാൻസർ രോഗം ബാധിച്ച് കിടപ്പിലായവരുണ്ട്. ഇവർക്കെല്ലാവർക്കും കിടക്കുന്നതുകൊണ്ട് പലപ്പോഴും അവരുടെ മലമൂത്ര വിസർജനമൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള രോഗികൾക്ക് പോളിസ് കത്തിയിട്ടിട്ട് കൊടുക്കുക, ഡയപ്പർ വെച്ച് അവരുടെ ദേഹം വൃത്തിയാക്കുക, മുറിവുണ്ടാകാതെ ശ്രദ്ധിക്കുക. മുറിവുണ്ടെങ്കിൽ ആ ബെഡ് സോറ് മരുന്ന് വെച്ച് കെട്ടി ചികിത്സ കൊടുത്ത് അത് സുഖപ്പെടുത്തുക എന്നീ കർത്തവ്യങ്ങൾ നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ പാലിയേറ്റീവ് കെയർ യൂണിറ്റിൽ നിന്ന് ചെയ്യുന്നുണ്ട്. പിന്നെ രോഗികൾക്ക് ആവശ്യമായ മരുന്നും വീടുകളിൽ എത്തിച്ച് അവർക്ക് മരുന്നും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് പാലിയേറ്റീവ് കെയർ എന്നത് ഒരു വളരെ വലിയ ഒരു സഹായമാണ്. കാരണം കിടപ്പിലായ രോഗികൾക്ക് ആ രോഗിയെ കൊണ്ട് ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സ എടുക്കാൻ അവരുടെ ബന്ധുക്കൾ വളരെ ബുദ്ധിമുട്ടുന്നവരായിരിക്കും. ഞാൻ ജാസ്മിൻ എം എസ്, കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലെ സെക്കൻഡറി പാലിയേറ്റീവ് കെയറിൻ്റെ സ്റ്റാഫ് നഴ്സാണ്. ഞാൻ വിഷയം അവതരിപ്പിക്കുന്നത് ഞാൻ തന്നെയാണ്. അപ്പോൾ എന്താ സാന്ത്വന പരിചരണം? പാലിയേറ്റീവ് കെയർ എന്ന് വെച്ചാൽ എന്താണ് എന്നുള്ളതാ. അപ്പോൾ പാലിയേറ്റീവ് കെയർ എന്ന് പറഞ്ഞാൽ സാന്ത്വന പരിചരണം. സാന്ത്വനം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഒരു കൈത്താങ്ങ്. കിടപ്പിലായ രോഗികൾക്ക് നമ്മൾ കൈത്താങ്ങാവുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ സാധാരണ ഒരു ഹോസ്പിറ്റലിൽ വരുമ്പോൾ നമ്മൾ നമ്മുടെ ബുദ്ധിമുട്ടുകൾക്കുള്ള ചികിത്സ തേടുന്നു, അല്ലേ? അപ്പോൾ സാന്ത്വന പരിചരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ശാരീരിക ബുദ്ധിമുട്ടുകൾക്ക് മാത്രമല്ല, രോഗികളുടെ ശാരീരികവും മാനസികവും സാമൂഹികവും ആത്മീയവുമായ ബുദ്ധിമുട്ടുകൾക്കുള്ള ഒരു പരിചരണം എന്നതാണ് സാന്ത്വന പരിചരണം കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. അപ്പോൾ കിടപ്പിലായ രോഗികൾക്കാണ് നമ്മൾ സാന്ത്വന പരിചരണം കൂടുതലായി കൊടുക്കുന്നത്. ഇപ്പോൾ കിടപ്പിലായ രോഗികൾ എന്ന് ഉദ്ദേശിക്കുമ്പോൾ വേദന കാരണം ബുദ്ധിമുട്ടുന്ന രോഗികൾ, ക്യാൻസർ രോഗികൾ, മറ്റ് മരത്തിൽ നിന്നും വീണും മറ്റും തളർന്നുപോയ രോഗികൾ, അങ്ങനെ വേദന കാരണം ബുദ്ധിമുട്ടുന്ന അനേകം രോഗികൾക്കും കുടുംബത്തിനും നമ്മൾ ആശ്വാസം നൽകുന്നുണ്ട്. ലോകത്തെവിടെ നിന്നും നാട്ടിലെ വാർത്തകൾ അറിയുവാനായി കൊട്ടാരക്കര മീഡിയ എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.